أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين، والصلاة والسلام على سيدنا محمد خاتم النبيين، وعلى سائر الأنبياء والمرسلين، وآل كل والصحابة أجمعين. أما بعد، فإن أصدق الحديث كتاب الله، وخير الهدي هدي سيدنا محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. وبالسند المتصل إلى الإمام المتقن الحافظ الحجة أمير المؤمنين في الحديث أبي عبد الله محمد بن إسماعيل بن إبراهيم الجعفي البخاري رحمة الله عليه، ونفعنا به في الدارين، آمين. قال: حدثنا عبد الله بن يوسف قال: أخبرنا مالك عن هشام بن عروة عن أبيه عن عائشة أم المؤمنين رضي الله عنها أن الحارث بن هشام رضي الله عنه سأل رسول الله صلى الله عليه وسلم فقال: يا رسول الله، كيف يأتيك الوحي؟ فقال رسول الله صلى الله عليه وسلم: أحيانا يأتيني مثل صلصلة الجرس وهو أشد علي ويصطم عني وقد وعيت عنه ما قال، وأحيانا يتمثل لي الملك أحيانا يتمثل لي الملك رجلا فيكلمني فأعي ما يقول. قالت عائشة رضي الله عنها: ولقد رأيته ينزل عليه الوحي في اليوم الشديد البرد ويصطم عنه، وأن جبينه ليتفصد عرقا. تكلمنا في الدرس السابق عن حديث مهاجر أم قيس: إنما الأعمال بالنيات، وإنما لكل امرئ ما نوى، ومن كانت هجرته إلى الدنيا يصيبها أو إلى امرأة ينكحها فهجرته إلى ما هاجر إليه. نحن تكلمنا عن هذا الحديث. هذا الحديث مشهور بحديث مهاجر أم قيس، لأن واحدا من الصحابة عندما أمروا بالهجرة خطر في باله أنه إذا لم يهاجر إلى المدينة المنورة مع جميع الصحابة فيفوت له المناكحة
بأم قيس. فعلم رسول الله صلى الله عليه وسلم ما في قلبه ثم قال: إنما الأعمال بالنيات. هذه ترجمة عظيمة، جميع الأعمال. وإنما شرحنا هذه الكلمة: إنما الأعمال، إنما صحة الأعمال بالنيات. هكذا قدر جميع الفقهاء المذاهب الأربعة: الإمام أبو حنيفة، الإمام مالك، الإمام الشافعي، الإمام أحمد بن حنبل. كلهم قدروا إنما صحة الأعمال بالنيات. استدلوا بهذا الحديث على وجوب النية إجماعا. وجوب النية في الأعمال إجماع. وإذا قال واحد من الأئمة الأربعة: لا نية في مسألة كذا وكذا، وهو مخصوص من العام، لذلك يقال في كتب الفقه لما ثبت عندهم أو لما قام عندهم. ففي هذا الحديث ذكر الله سبحانه وتعالى الذي هو الموحي. وفي هذا الحديث ذكر أحوال رسول الله صلى الله عليه وسلم. ففي هذا الحديث ذكر ما يوحى به من الإخلاص التام. وفي هذا الحديث ذكر ما يوحى إليه. ഇതിയാൻ പറഞ്ഞതാണ് ഈ ഹദീസിൽ വഹിയിൻ്റെ ഹഖീഖത്തുകളിൽ പെട്ട നാല് ഹഖീഖത്തും പറഞ്ഞിട്ടുണ്ട്. വഹി എന്നത് ഹഖീഖത്തും മിനൽ ഹഖായിഖ്, ഒരു ഹഖീഖത്താണ്. അതിന് മൂഹി, മൂഹ ഇലൈഹി, മൂഹ ബിഹി, മൂഹ ലി അജലിഹി, ഇങ്ങനെ നാലെണ്ണം ഉണ്ടാവും. മൂഹി അള്ളാഹുവാണ്. ഇപ്പോൾ അള്ളാഹുവിനെ പറ്റി ഈ ഹദീസിൽ പറയുന്നുണ്ട്. മുൻകാലത്ത് ഹിജ്റത്തു ഇലല്ലാഹി വറസൂലിഹി എന്ന് ഇതിൽ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് കൈപ്പക്കാന മദുൽ വഹി എന്ന് പറയുന്ന തർജ്ജമയുമായി ബന്ധം ഇല്ല എന്ന് പറയുന്നത് ശരിയല്ല. ബന്ധം ഉണ്ട്. രണ്ടാമത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും വലിയ മുറബ്ബിയായിരുന്നു, ഏറ്റവും വലിയ മുറബ്ബിയായിരുന്നു. സഹാബത്തിൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ വിചാരിച്ച വിചാരം പോലും അറിയുന്ന മുറബ്ബിയായ ഷെയ്ഖാണ്. മുറബ്ബിയായ ഷെയ്ഖിൻ്റെ ചർത്താണ് മുരീദന്മാരുടെ ഹൃദയത്തിലുള്ള കാര്യങ്ങൾ അറിയൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സഹാബിയുടെ ഹൃദയത്തിൽ ഉള്ള വിചാരം, ഉമ്മു ഖൈസിനെ വിവാഹം ചെയ്യണമെന്ന ധാരണ അറിയുകയും ആ അറിഞ്ഞതിൽ ഉണർത്തുകയും ചെയ്ത സംഭവം ഈ ഹദീസിലുണ്ട്. അതുകൊണ്ട് ഈ ഹദീസ് കൈഫക്കാന ബദൂൽ വഹി എന്ന തർജ്ജമയുമായി
വളരെയധികം ബന്ധമുണ്ട്. ഇനി ഇപ്പോൾ നമ്മൾ വായിച്ച ഹദീസ് യാ റസൂലല്ലാഹ് കൈഫ യുതീകൽ വഹ്യു, കൈഫ യുതീകൽ വഹ്യു, എങ്ങനെയാണ് തങ്ങൾക്ക് വഹി വരുന്നത്, കൈസാ ഹേ ആപ്കെ പാസ് വഹി ആതാ ഹേ വോ കൈസാ ഹേ. അഹ്യാനൻ യഅതീനി മിസ്ല സൽസലത്തിൽ ജർസ്, അൽ ജർസു കിണി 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 ഹാക്കഥ ഇതാ സമയത്ത ലായുഅറഫു മിൻ അയ്യി ജിഹത്തിൻ വലായുഅറഫു തമ്മീസു ബൈന സൗത്തിൻ വസൗത്തിൻ. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ചില സമയത്ത് വഹി വരും. ആ വഹി വരുമ്പോൾ ഏത് ഭാഗത്തുനിന്നാണ് വരുന്നതെന്നോ എങ്ങനെയാണ് വരുന്നതെന്നോ മറ്റൊരാൾക്ക് മനസ്സിലാവുകയില്ല. വഹി ഇങ്ങോട്ട് വന്നാൽ റസൂലുള്ളാഹിക്ക് മനസ്സിലായി ഇത് വഹി ഉണ്ടായിട്ടുണ്ട്, ജിബ്രീൽ അലൈഹിസ്സലാം ഈ വഹിയുമായി ഇത് വന്നിരിക്കുന്നു എന്ന്. അങ്ങനെ അത് കാണാതെ പഠിക്കുകയും അങ്ങനെ മലക്കങ്ങ് പോവുകയും ചെയ്യും. കാണൂല, ആരും കാണൂല, അടുത്തുള്ള ആളുകൾ കാണൂല. ഇപ്പോ അങ്ങനെ പലതും ഉണ്ടല്ലോ. ഇപ്പൊ ജിന്ന് വന്നാൽ ജിന്ന് വന്ന് സംസാരിച്ച് പോവും, കാണൂല. ചിലപ്പോ ജിന്ന് മനുഷ്യന്റെ കോലത്തിൽ വന്നിട്ട് സംസാരിക്കും, അപ്പൊ കാണും. അതുപോലെ മലക്ക് മനുഷ്യന്റെ കോലത്തിൽ വരും, ചിലപ്പോ അതില്ലാതെ വരും. വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഴി കൊടുക്കും. അത് പ്രയാസമുള്ള കാര്യമാണ്. അതാണ് ആയിഷ ബീവി പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായി നമുക്ക് പഠിപ്പിച്ചു തരുന്നു. എന്ത് അഹ്യാനൻ യഅതീനി മിസ്ല സൽസലത്തിൽ ജർസി വഹുവ അശദ്ദു അലയ്യ, അതെനിക്ക് വളരെ പ്രയാസമുള്ളതാണ്. ലൗ അൻസൽന ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിയൻ മുതസദ്ദിയൻ മിൻ ഖശിയത്തില്ലാഹ് എന്ന് പറഞ്ഞ ആ ഖുർആനാണല്ലോ. ഇന്നുൽക്കി അലൈക ഖൗലൻ സഖീല, വളരെ ഭാരമുള്ള ഖുർആൻ എന്നല്ലേ ഖുർആൻ പഠിപ്പിച്ചത്. ആ ഖുർആനാണല്ലോ ഇവിടെ വരുന്നത്. അപ്പൊ അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഹബീബിന് തന്നെ അത് സ്വീകരിക്കാൻ വളരെ പ്രയാസമുണ്ട്. ഘനമുള്ള ഒരു സാധനം സ്വീകരിക്കുന്നത് പോലെയാണ് ആ വരവ്. അഹ്യാനൻ യതമത്തലുലിയൽ മലക്കു, ചിലപ്പം മലക്ക് കോലപ്പെടും, റജുലൻ ഒരു പുരുഷനായിട്ട് വരും. അധികവും വന്നത് ദഹിയത്തുൽ കൽബി എന്ന് പറയുന്ന സഹാബിയുടെ കോലത്തിലായിരുന്നു. മറ്റു ചില സഹാബികളുടെ കോലത്തിലും വരാറുണ്ട്. ദഹിയത്തുൽ കൽബി വലിയ ജമീലും നല്ല ആരോഗ്യമുള്ള ആളും ഭംഗിയുള്ള ആളും ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ കോലത്തിലാണ് ജിബ്രീൽ അലൈഹിസ്സലാം പലപ്പോഴും വന്നിട്ടുള്ളത്. മറ്റു ചിലപ്പോൾ വേറെ ആളുകളെ കോലത്തിലും വന്നിട്ടുണ്ട്. ഏതായിരുന്നാലും ഒരു റജുലിൻ്റെ കോലത്തിൽ വരും. എന്നിട്ട് ഫയുകല്ലിമുനി, എന്നോട് സംസാരിക്കും. ഫഅഇ, അപ്പോൾ ഞാൻ മനഃപ്പാഠമാക്കും, അപ്പോൾ ഞാൻ മനഃപ്പാഠമാക്കും. മായക്കോലു, ആ മലക്ക് പറയുന്നത്. കാലത്ത് ആയിഷത്ത് റളിയല്ലാഹു അൻഹാ വലഖദ് റഅയ്തുഹു യൻതിറു അലൈഹിൽ വഹ്യു ഫിൽ യൗമിസ് ശദീദിൽ ബർദി
ഫയസ്സിമു അൻഹു, ഏറ്റവും കടുത്ത തണുപ്പുള്ള സമയത്ത് പോലും വഹി വന്ന് ആ മലക്ക് അങ്ങോട്ട് വിട്ടുപിരിഞ്ഞു പോകുന്നത്. വഅന്ന ജബീനഹു ലയതഫസ്സദു അറഖാ, വിയർപ്പിൻ്റെ തുള്ളി വലിയ വിയർപ്പ് ഇങ്ങനെ ഒലിക്കുന്നതായിട്ട് കാണാം. അപ്പം ഈ വഹി ഇങ്ങോട്ട് സ്വീകരിക്കാൻ വളരെ പ്രയാസമുണ്ട്, വലിയ കടുപ്പമുള്ളതാണ്. ആ നിനക്കുള്ള വഹി രണ്ട് കോലത്തിലുണ്ടാവും. അതിലേറ്റവും പ്രയാസമുള്ളത് മലക്കിനെ കാണാത്ത നിനക്കുള്ള വഴിയാണ്. മലക്കിനെ കാണുന്ന നിനക്കുള്ളത് അത്ര തന്നെ പ്രയാസം ഉണ്ടാവുകയില്ല. ഇത് മറ്റൊരാൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിയൂല. ചിലപ്പോൾ അടുത്തിരിക്കുന്ന ആളുകളെ കാണാൻ കഴിയും. ഈമാൻ കാര്യവും ഇസ്ലാം കാര്യവും ചോദിക്കാൻ വേണ്ടി മല്ല ഇസ്ലാമ യാ റസൂലല്ലാ, മല്ല ഈമാൻ യാ റസൂലല്ലാ, മല്ല ഇഹ്സാൻ യാ റസൂലല്ലാ എന്നിങ്ങനെ ചോദിക്കാൻ വേണ്ടി വന്ന മലക്കിനെ സഹാബികളിൽ ചിലർ കണ്ടിട്ടുണ്ട്, പിന്നെ കാണാതായിപ്പോയി. പെട്ടെന്ന് കാണാതായിപ്പോയി, വന്നപ്പോൾ എല്ലാവരും കണ്ട്, മുമ്പിലുള്ള മുഴുവൻ സഹാബികളും കണ്ട്. മലക്കളെ കാണാൻ കഴിവുണ്ടാവും, പക്ഷേ അത് മലക്കാണെന്ന് ആര് പറഞ്ഞു കൊടുക്കണോ? ആര് പറയണം? റസൂലുള്ള പറഞ്ഞു കൊടുക്കണോ? അപ്പം മുശ്രിക്കുകളെ ചോദ്യത്തിന് ഒരു സ്ഥാനവുമില്ല. അങ്ങനെ മുഹമ്മദ് നബി ഒരു റസൂലാണെങ്കിൽ എന്തുകൊണ്ട് മലക്കിനെ അയച്ചില്ല എന്നൊരു ചോദ്യമുണ്ട് മുശ്രിക്കുകൾക്ക്. മലക്കിനെ അയച്ചാൽ ആ മലക്ക് മലക്കാണോ അല്ലേ എന്ന് പറയാൻ ആര് വേണം? റസൂലുള്ളാഹി വേണം. അപ്പം പിന്നെ മലക്കിനെ അയക്കുന്നതിലൊരു പ്രത്യേകത ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ മനുഷ്യനെ അയച്ചു മിൻ അംഫുസിക്കും, ലഖദ് ജാഅക്കും റസൂലുൻ മിൻ അംഫുസിക്കും, നിങ്ങളുടെ വർഗത്തിൽപ്പെട്ട മനുഷ്യവർഗത്തിൽപ്പെട്ട റസൂല് നിങ്ങൾക്ക് വന്നു എന്ന് ഖുർആൻ പറയുന്നത് എന്തുകൊണ്ടാണ്? മനുഷ്യവർഗത്തിൽപ്പെട്ട റസൂല് വന്നാൽ മാത്രമേ പറഞ്ഞു കൊടുക്കാൻ സാധിക്കുകയുള്ളൂ, അല്ലാത്ത പക്ഷം അത് പറയാൻ സാധിക്കുകയില്ല. വളരെയധികം വിഷമിച്ച് വഹി സ്വീകരിക്കുന്ന നബിതങ്ങൾ ഇത് മലക്കാണ്, ഇതെനിക്ക് വഹിയുമായി വന്നതാണ് എന്ന് പറഞ്ഞു കൊടുക്കാതെ ഒരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ വഹി കൈഫക്കാന മദുഉൽ വഹി ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടെ ഒരു നുസ്ഖ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. കൈഫക്കാന ബുദുവുൽ വഹി എന്നും ഒരു റിവായത്ത് ഉണ്ട്. വഹിയിൻ്റെ ബുദുവ് ളുഹൂർ എങ്ങനെയാണെന്ന് രണ്ടായാലും അതുകൊണ്ട് കിട്ടുന്നത് മലക്ക് മുഖേനയാണ് വഹി കിട്ടുന്നത് എന്ന്. മലക്ക് മുഖേന കിട്ടുന്നതാണ് വഹി, അതിൽ യാതൊരു സംശയവും ഇല്ല. മലക്ക് കൂടാതെ കിട്ടുന്ന വഹി അത് വേറെയാണ്, അത് ഖുദ്സിയായ ഹദീസുകൾ ആണ്, അത് ഈ പറഞ്ഞ വഹിയിൽപ്പെട്ടത് അല്ല, അതും വഹി തന്നെയാണ്. ഓ എങ്ങനെ അതെ, മലക്കുണ്ട് പക്ഷേ മലക്കിനെ കാണൂല. അതിനാണ് നമ്മൾ റജുലൻ എന്ന് പറഞ്ഞത് രണ്ടാമത്തോടത്തോട്ട്. മലക്കു റജുലൻ, ആദ്യത്തോടത്ത് റജുലൻ എന്നില്ല, മലക്കിനാണ് ആദ്യത്തെ കൊണ്ടുവരുന്നത്. അത് വേറെ ധാരാളം ഹദീസുകളിലുണ്ട്. മലക്ക് കൊണ്ടുവരാതെ ഇട്ടു കൊടുക്കുന്നതല്ല, മലക്ക് തന്നെ കൊണ്ടുവരുന്നത്. പക്ഷേ ആ മലക്ക് റജുലൻ
എന്ന് പറഞ്ഞാൽ രണ്ടാമത്തതിൽ പറഞ്ഞ ഖൈദ് ഇല്ല. രണ്ടാമത്തിൽ പറഞ്ഞ റജലൻ ആയിട്ട് വരുള്ളൂ, ആ ഖൈദ് ഇല്ല. وبه قال حدثنا يحيى بن بكير قال حدثنا الليث عن عقيل عن ابن شهاب عن عروة بن الزبير عن عائشة أم المؤمنين رضي الله عنها وعنهم أنها قالت أول ما بدأ به رسول الله صلى الله عليه وسلم من الوحي الرؤيا الصالحة في النوم. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആദ്യമായി വഹി വരാൻ തുടങ്ങിയത് റുഇയ സ്വാലിഹത്താണ്. പിന്നൗമി ഫകാന ലാ യറാ റുഇയ ഇല്ലാ ജാഅത്ത് മിസ്ല ഫലഖി സുബ്ഹി. അങ്ങനെ ഒരു സ്വപ്നം കണ്ടാൽ അത് നേരം വെളുത്ത് സൂര്യൻ ഉദിച്ച് വെളിച്ചത്താകുന്നത് പോലെ ആ കണ്ട വിഷയം ഇവിടെ പ്രത്യക്ഷമാകുന്നതും വെളിവാകുന്നതും ആണ്. ഇവിടെ ഉലമാ പറഞ്ഞു ഇത് മലക്ക് മുഖേനയാണോ അല്ലേ എന്ന്. അതിൽ ഉലമാഇന് ഖിലാഫ് ഉണ്ട്. മലക്ക് ഉണ്ടോ മലക്ക് ഇല്ലാതെയാണോ എന്ന് മുഹദ്ദിസീങ്ങൾ ഖിലാഫായിട്ട് എഴുതിയിട്ടുണ്ട്. ثم حبب اليه الخلاء അവിടെ എഴുതിയിട്ടുള്ളത് ഖല എന്ന് നീട്ടിയിട്ടാണെങ്കിലും വായിക്കുന്നത് ഖല എന്നാണ്. ثم حبب اليه الخلاء عن الناس عن المخلوقين الخلوب الخلاء എന്ന് പറഞ്ഞാൽ الخلوب عن الناس ജനങ്ങളെ തൊട്ട് തനിച്ച് നിൽക്കൽ, ജനങ്ങളിടയിൽ ഇഖ്തിലാത്തില്ലാതെ. അൽ ഖുലുഫു അനിന്നാസി മിൻ ഗൈരി ഇഖ്തിലാത്തിൻ ലഹും, അവരോട് ഇഖ്തിലാത്ത് ഇല്ലാതെ അവർക്ക് തനിച്ച് നിൽക്കൽ ഇഷ്ടപ്പെട്ടു. വകാന യഖ്ലുബി വാരിഹിറാ വകാന നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യജ്ലിസു ഫിൽ ഖൽവതി ബി എന്ന് പറയുന്നത് ഇസ്മു ജബലിൻ, ഒരു ജബലിൻ്റെ പേരാണ്. അപ്പൊ ഹിറാ പർവത ഗുഹ, വാർ എന്നാൽ ഗുഹ, ഹിറാ എന്നത് ഇസ്മു ജബലിൻ. ഇപ്പോൾ അതിന് പേര് ജബലുൻ നൂർ എന്നാണ് സൗദികൾ വെച്ചിട്ടുള്ള പേര്. പഴയ കാലത്തുള്ള പേരാണ് വാർ ഹിറാ. വാർ സൗർ വേറെ, വാർ ഹിറാ വേറെ. ഇതാണ് വാർ ഹിറാ. ഫയതഹന്നസു അല്ലയാലിയ ദവാത്തിൽ അദദി ഫയതഹന്നസു അത് ബുഖാരി മാമന്നെ അവിടെ സറഹെടുക്കുന്നു. ഹുവത്തഅബ്ബുദു അപ്പൊ യതഹന്നസു എന്ന് പറഞ്ഞാല് യതഅബ്ബദു അല്ലയാലിയ ദവാത്തിൽ അദദി എണ്ണങ്ങൾ ഉടയ രാത്രികളിൽ, അതായത് സലാസത്ത ലയാലിയ മൂന്ന് രാത്രി മൂന്ന് ദിവസം, കബല അയ്യഞ്ചിലാഹിലി ഭാര്യയിലേക്ക് പോകാതെ വീട്ടിലേക്ക് പോകാതെ മൂന്ന് ദിവസം വിവാദത്തെടുത്ത് തനിച്ചു നിൽക്കും. വയത്തസംബദുരി താലിക്ക അതിനു വേണ്ടി ഭക്ഷണം തയ്യാർ ചെയ്ത് അവിടെ സൂക്ഷിക്കുകയും ചെയ്യും. സുമ്മ എറിജു ഇലാ ഖദീജത്ത ഫയതസബ്ബദു ലിമിസ്ലിഹ പിന്നെ ഖദീജയുടെ അടുക്കൽ ചെന്ന് മൂന്ന് ദിവസത്തേക്ക് വീണ്ടും സാദ് ഭക്ഷണം ഒരുക്കി വെക്കും. അങ്ങനെ മൂന്ന് ദിവസം വീണ്ടും പോയി വാർഹിറായിൽ താമസിക്കും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഹത്താ ജാഅഹുൽ ഹഖു മലക്ക് വന്നു. അൽ ഹഖു എന്ന് പറഞ്ഞാൽ ഇവിടെ മലക്കാണ് ഉദ്ദേശം. മലക്ക് വന്നു
وهو في غار هراء نبي صلى الله عليه وسلم غار هراء الان അതായത് അതിൻ്റെ ബയാനാണ് ഫജാഅഹുൽ മലക്കു മലക്ക് വന്ന് ഫജാഅഹു അൽ മലക്കു നബി തങ്ങൾക്ക് മലക്ക് വന്നു ഫഖാല ഇഖ്റാ ഫഖാല ഇഖ്റാ ഖാല മാ അന ബിഖാരിഇൻ മാ അന ബിഖാരിഇൻ കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ഉമ്മിയാണ്, അന്ന് വരെ ഒരൊറ്റ ഉസ്താദിൻ്റെ അടുക്കൽ പോയിട്ടില്ല. മാ ദഹബ ഇലാ ഉസ്താദിൻ വലാ ഇലാ മുഅല്ലിമിൻ യുഅല്ലിമുൽ ഖിറാഅത്ത വൽ കിതാബത്ത. ഖിറാഅത്തും കിതാബത്തും പഠിപ്പിക്കുന്ന ഒരു ഉസ്താദിൻ്റെയോ ഒരു മുഅല്ലിമിൻ്റെയോ അടുക്കൽ അന്ന് വരെ പോയിട്ടില്ല. അതുകൊണ്ട് മാ അന ബിഖാരിഇൻ ഫഅഖദനി വഗത്തനി ഹത്താ ബലഗ മിന്നിൽ ജുഹ്ദു അല്ലെങ്കിൽ ജുഹ്ദ ഫഗത്തനി എന്നെ അണച്ചുകൂട്ടി ഹത്താ ബലഗ മിന്നി അൽ ജുഹ്ദു വിഷമം എത്തുന്നത് വരെ മബുലഗഹു അതെത്തുന്ന സ്ഥാനത്തെത്തുന്നത് വരെ എന്ന് വെക്കണം ജുഹ്ദു എന്ന് വായിക്കുമ്പോൾ, അല്ലെങ്കിൽ ജുഹ്ദാന്ന് വായിക്കുക എന്നിൽ നിന്ന് എത്തുന്നത് വരെ എത്തിക്കുന്നത് വരെ അൽ ജുഹ്ദ ജുഹ്ദിനെ എത്തിക്കുന്നത് വരെ കുറച്ച് വിഷമം തന്നെ അണച്ചു കൊണ്ടുതന്നെ ഒന്ന് അമർത്തിയിട്ടാണ് കൂട്ടി ഉമ്മ അർസലനി വഖാല ഇഖ്റാ വഖുൽതു മാ അന ബിഖാരിഇൻ ഫഅഖദനി ഫഗത്തനി അസാനിയത്ത ഹത്താ ബലഗ മിന്നിൽ ജുഹ്ദ ഉമ്മ അർസലനി فقال اقرا فقلت ما انا بقارئ فاخذني فغطني الثالثه ثم ارسلني فقال اقرا باسم ربك الذي خلق خلق الانسان من علق اقرا وربك الاكرم الذي علم بالقلم علم الانسان ما لم يعلم كتي போய் கழுவு കിട്ടിപ്പോയി കഴിവ് ഓതാനുള്ള കഴിവ്. ഇതുവരെ ഓതാനുള്ള കഴിവില്ല. അവിടെ ഒരു ഹദീസിൽ ഫതുഹുൽ ബാരിയിലും ഖസ്തല്ലാനിയിലും ഐനിയിലും എല്ലാം കാണാം. ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് ഒരു കിതാബ് ഇങ്ങനെ കാണിച്ചു കൊടുത്തു വന്നു. അത് ളഈഫാണെന്ന് പറഞ്ഞവരും ഉണ്ട്, അല്ല എന്ന് പറഞ്ഞവരും ഉണ്ട്. ഏതായാലും ഒരു കിതാബ് ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് ഇഖ്റ. അപ്പം മാ അന ബിഖാരിഇൻ മാ അന ബിഖാരിഇൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആരാണ്? ആരാണ്? ഉമ്മിയീങ്ങളിൽപ്പെട്ട അവരാണ്. അറബികളൊക്കെ ഉമ്മിയീങ്ങളാണല്ലോ, അല്ലേ? അറബികളൊക്കെ ഉമ്മിയീങ്ങളല്ലേ, അതല്ലേ ഉസ്താദ്? അറബികളൊക്കെ ഉമ്മിയങ്ങളാണ്. അതിൽപ്പെട്ട ഒരു ഉമ്മിയാണ് റസൂൽ പോയി എന്നല്ല ഇവിടെ അർത്ഥം. അറബികൾ ഹുവല്ലദി ബഅസഫിൽ ഉമ്മിയീന റസൂല മിൻഹും എന്ന് ഖുർആനിലുണ്ട്. ഹുവല്ലദി ബഅസഫിൽ ഉമ്മിയീന എന്ന് പറഞ്ഞാൽ അറബികൾ തീരെ എഴുതൂലെന്നോ തീരെ വായിക്കൂല എന്നോ അവിടെ അർത്ഥമില്ല. പിന്നെ അറബികൾക്കതൊരു പ്രശ്നമല്ല. പണ്ടത്തെ കാലത്ത് എഴുത്തും വായനയും അതൊരു പ്രശ്നമല്ല. അവരൊക്കെ മനക്കണക്ക് കൂട്ടുന്നവരാണ് കൂടുതൽ. എഴുതന്മാർ തീരെ ചെയ്യൂല എന്നല്ല, ഓരോ സ്ഥലത്തും ഓരോ അർത്ഥം വെക്കണം. ഉമ്മിയിന് എല്ലാ സ്ഥലത്തും ഒരർത്ഥമല്ല. ലായജൂസു ഇഖ്തിദാഉ ഖാരിഇൻ ലി ഉമ്മിയിൻ, അല്ലേ? ഫതുഹുൽ മുബീനില്ലേ? ഖാരിഇ ഉമ്മിയിനോട് തുടർന്നാൽ നിക്കാര സഹിയല്ല. അവിടെ ഇയാൾക്ക് പത്രം വായിക്കാനൊക്കെ അറിയാം,
ഫാത്തിഹ മാത്രം അറിഞ്ഞോളൂ. എന്നാലോ അയാളെ കൊണ്ട് ഉമ്മിയെന്നൊന്നും പറയില്ലല്ലോ, എല്ലാം വായിക്കാൻ അറിയാം, പക്ഷെ ഫാത്തിഹ അറിഞ്ഞുകൂടാ. അപ്പോൾ ഫാത്തിഹ അറിഞ്ഞുകൂടാത്ത ഇമാമിൻ്റെ പിന്നിൽ ഫാത്തിഹ അറിയുന്നവൻ തുടർന്നാൽ സഹീഹല്ല എന്നാണ് അവിടെ പറഞ്ഞതിൻ്റെ അർത്ഥം. കാരി എന്നിമാന അങ്ങനെയാണ് അവിടെ കാരി ഉമ്മി. കാരി എന്ന് ഫാത്തിഹ അറിയുന്നവൻ, ഉമ്മി എന്ന് പറഞ്ഞാൽ അൽ ഖാരിഉ മൻ യഅ്രിഫു ഖിറാഅത്തൽ ഫാത്തിഹത്തി അൽ ഉമ്മിയു മൻ ലാ യഅ്രിഫു ഖിറാഅത്തൽ ഫാത്തിഹത്തി അൽ ഉമ്മിയീന ഹുവ അല്ലദീ ബഅത ഫിൽ ഉമ്മിയീന ഹുനാക അൽ മുറാദു അന്നഹും ലാ യഅ്തബിറൂന ബിൽ കിതാബത്തി ആദതൻ. ഓ പള്ളിൻ്റെ മദ്രസൻ്റെ ഒക്കെ കണക്കുമായിട്ട് പോയാൽ കം ശീലു പീച്ചം തീച്ചം എന്ന് ചോദിക്കും, എത്ര നീളം എത്ര വീതി അതിൽ എത്ര ആൾ നിൽക്കരിക്കും റെഡി, അഞ്ച് മിനിറ്റ് കൊണ്ട് അവർ കാണാണ്ട് പറയും. നമ്മളിങ്ങനെ എഴുതി കുത്തി പറഞ്ഞെടുക്കുമ്പോഴേക്ക് അപ്പം അത് പഴയ അറബികളുടെ സ്വഭാവമാണ്. അതാണ് ഹുവല്ലദീ ബഅസഫിൽ ഉമ്മിയീന എന്ന് പറഞ്ഞത് അങ്ങനെയാണ്. അവിടെ തീരെ അറബികൾക്കൊന്നും എഴുതാനും അറിയില്ല വായിക്കാനും അറിയില്ല എന്നല്ല, പക്ഷെ അവർ എഴുത്തും വായനയും ഒരു ശരിയായിട്ട് കാണാനില്ല. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അന്ന് വരെ എന്ന് വരെ ഈ വഹി കിട്ടുന്നത് വരെ ഒരൊറ്റ അക്ഷരവും എഴുതാൻ അറിയില്ല, ഒരൊറ്റ അക്ഷരവും എഴുതി നോക്കി വായിക്കാനും അറിയില്ല. അങ്ങനെയാണ് അവിടെ അർത്ഥം. പിന്നെയോ, പിന്നെ വഹി കിട്ടിയതിന് ശേഷം എങ്ങനെയാ നിങ്ങളെ അഭിപ്രായം? എങ്ങനെയാ വഹി കിട്ടിയതിൻ്റെ ശേഷം ഇഖ്തലഫൽ ഉലമാഉ ഫീ തഫ്സീർ ബഅദു നാസ് പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് അവസാന കാലം വരെ എഴുതാനും വായിക്കാനും അറിയില്ല. അത് നമ്മൾക്ക് ബുദ്ധിനോട് യോജിക്കുന്നില്ല, നമ്മളെ ബുദ്ധിനോട് യോജിക്കുന്നില്ല. ഒന്നും അറിഞ്ഞുകൂടാത്ത മനുഷ്യനായിട്ട് ഇങ്ങനെ എഴുത്തും വായനയും അറിഞ്ഞുകൂടാത്ത ഒരാളായിട്ട് നടന്നാൽ ആളുടെ എന്തെങ്കിലും താനുണ്ടാവും. അപ്പം നല്ല ഉഷാറായിട്ട് എഴുതണം, വായിക്കുകയും വേണം, പക്ഷെ അതെങ്ങനെ കിട്ടി അതാണ്. ഉലമാഇന്റെ ഇടയ്ക്ക് മുനാദറ ഉണ്ടായിരുന്നു ഈ വിഷയത്തിൽ. ആ മുനാദറ ഫതുഹുൽ ബാരിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഖിസ്സത്തുൽ ഹുദൈബിയ നിങ്ങൾക്ക് നോക്കിയാൽ അവിടെ ഫതുഹുൽ ബാരിയിൽ കാണാം. എന്ത് ഉലമാഇന്റെ ഇടക്ക് തർക്കമുണ്ടായത്, ചില ഉലമാക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എഴുത്തറിയാമെന്ന് പറഞ്ഞവരെ വല്ലാതെ ആക്ഷേപിക്കുകയും സിന്ദീഖാണെന്ന് വരെ പറയുകയും ചെയ്തു. അപ്പോൾ അന്നത്തെ ഭരണാധികാരി ആലിമീങ്ങളെ വിളിച്ചു വരുത്തി, എന്നിട്ട് അറിയില്ല എന്ന് പറഞ്ഞവരോട് ചോദിച്ചു എന്താ നിങ്ങൾ അറിയില്ല എന്ന് പറയാൻ കാരണം? അതുള്ള സോലു ഉമ്മിയാണ്, ഉമ്മിയായതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു. നബിതങ്ങൾക്ക് എഴുത്ത് അറിയും എന്ന് പറയാനുള്ള തെളിവെന്താണ്? സഹീഹുൽ ബുഖാരിയിലുണ്ട്, ഹുദൈബിയ സന്ധിയിൽ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു ഉടമ്പടി എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ഹാദാ മാ ഖാല അലൈഹി മുഹമ്മദുർ റസൂലുള്ളാഹി മൈന കുഫാരി ഖുറൈശ്
എന്ന് എഴുതിയപ്പോ മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന് എഴുതാൻ ഞങ്ങൾ സമ്മതിക്കൂല, അത് സമ്മതിച്ചാ പിന്നെ നമ്മൾ തമ്മിലുള്ള തർക്കം തീർന്നല്ലേ. ഉറങ്ങല്ല സാറായി പറയൂ. അപ്പൊ തർക്കം കഴിഞ്ഞില്ലേ, അപ്പൊ അതുകൊണ്ട് അങ്ങനെ എഴുതാൻ ഞങ്ങൾ സമ്മതിക്കൂല. പിന്നെ എന്താ തർക്കമില്ലാത്തത്? മുഹമ്മദ് ബിൻ അബ്ദുല്ലാ, മുഹമ്മദ് ബിൻ അബ്ദുല്ലാ എന്നുള്ളതാണ് തർക്കമില്ലാത്തത്, അത് എഴുതിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോ അലി റളിയല്ലാഹു അൻഹുവിനോട് നിവേദനങ്ങൾ എന്ന് പറഞ്ഞ് റസൂലുള്ള എന്നുള്ളത് അങ്ങോട്ട് മായ്ച്ചു കളയുക, വിട്ടവിടെ മുഹമ്മദ് ബിൻ അബ്ദുല്ലാന്ന് അലീബിൻ അബി താലിബ് എന്ന് പറഞ്ഞു. ലാബത തങ്ങളെ പേര് തങ്ങൾ റസൂലാണെന്നത് ഞാൻ എൻ്റെ കൈ കൊണ്ട് മായ്ക്കൂല. ഉണ്ട് എടുക്ക് കിതാബ് എന്ന് പറഞ്ഞ് കൊടുത്ത് റസൂലുള്ളാഹി അത് മായ്ച്ചു. എവിടെയെന്ന് ചോദിച്ചു, കാണിച്ചു കൊടുത്ത്. അങ്ങനെ അത് മായ്ച്ചു. അങ്ങനെ ഫഖത്തബ റസൂലുള്ളാഹി എഴുതി എന്ന് അവിടെ സഹീഹുൽ ബുഖാരിയുടെ ഹദീസിൽ തന്നെ കാണാം. അവിടെ കുർദി ഇമാം ഖുർത്തുബി പറഞ്ഞു കതബ എന്ന് പറയുന്നതിന് എഴുതാൻ കൽപ്പിച്ചു എന്ന് മാന പറയുന്നത് മജാസാണ്. ആ മജാസ് അവിടെ വെച്ചു കൊള്ളണമെന്നില്ല. കരീനത്തുണ്ടെങ്കിലല്ലേ മജാസ്, ഹക്കീക്കത്ത് പറ്റൂലെങ്കിലല്ലേ മജാസ് വേണ്ടതുള്ളൂ. ഹക്കീക്കത്തിന് എന്താ തടസ്സം? ഉണ്ടോ? ഹക്കീക്കത്തിന് എന്താ തടസ്സം? എഴുതി എന്ന് പറയുന്നതിന് എന്താ തടസ്സം? അപ്പോ ഭരണാധികാരികൾ ആര് ചോദിച്ചു ഇങ്ങനെ മജാസായിട്ട് വെച്ചൂടെ? അപ്പോ എഴുത്ത് ജായിസാണെന്ന് പറയുന്നവർ ഓതിക്കൊടുക്കുന്നു ആയത്ത്. നബിയെ തങ്ങളായിരുന്നില്ല, തത്ലു വായിക്കുന്നവരായിരുന്നില്ല, മിൻ ഖബ്ലിഹി ഈ വഹ്യ കിട്ടുന്നതിൻ്റെ മുമ്പ്, വലാ തഖുത്തുഹു ബിയമീനിക ഇതിൻ്റെ മുമ്പ് തങ്ങൾ കൈകൊണ്ട് എഴുതുമായിരുന്നില്ല, ഇതല്ല അർത്താവൽ മുബത്തിലൂൻ അപ്പോൾ മുബത്തിലീങ്ങൾ സംശയിക്കും. മുബത്തിലീങ്ങൾ ക്യാ ബോലേഗ, ക്യാ ബോലേഗ, ഓ വഹാൻ കോയി ഉസ്താദ് കെ പാസ് ജാക്കെ പഠിക്കേ ഇതർ ബോൽത്താ ഹേ ഐസാ ബോലേഗ യേ ബോൽനെ സേ ബച്നെ കെ ലിയേ ക്യാ ഹുവാ ഉമാ കുന്താ തത്ലു മിൻ കബലി എന്നുള്ള വെറുതെ പറഞ്ഞതാ. ഇതിൻ്റെ മുമ്പ് തങ്ങൾ എഴുതാറില്ല, ഇതിൻ്റെ മുമ്പ് വായിക്കാറില്ല എന്നാണ്. അപ്പം മുമ്പ് എന്ന് പറഞ്ഞത് കൊണ്ട് ഈ സമയം മുതൽ ഖാന ലഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഅ്ജിസത്തുൻ കബീറ വഹുവ അന്നഹു യഖറഉ മാ യശാഉ വയത്ലു മാ യശാഉ വ യക്തുബു മാ യശാ. അങ്ങനെ വാദം പ്രതിവാദം അവസാനിച്ചു. അല്ല, ഉമ്മിയായി ജനിച്ച് വളർന്ന നബി തങ്ങൾ എന്നാണ്. ഉമ്മിയായി ജനിച്ച് വളർന്ന നബി വഹ്യ കിട്ടുന്നത് വരെ എഴുതാനും വായിക്കാനും ഒരക്ഷരം പോലും എഴുതാനും വായിക്കാനും പഠിക്കുകയോ പഠിക്കാനൊരു സ്ഥലത്ത് പോവുകയോ ചെയ്യാതെ വളരുകയും പിന്നീട് പെട്ടെന്ന് ആ കഴിവങ്ങ് കിട്ടുകയും ചെയ്ത നബീന. അപ്പോഴാണ് പവർ അപ്പോഴാണ്. മറ്റിങ്ങനെ മൊല്ലാക്കൻ്റെ അടുത്ത് പോയിട്ട് പണ്ടേ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ ഇപ്പോൾ 40 വയസ്സായപ്പോൾ ഒരു പവർ പറയാനില്ല. അതിൻ്റെ മുമ്പ് ഒന്നും അതാൻ പറഞ്ഞു ഉമ്മിയിന് പല മാനയുണ്ട്. അത് കിതാബുൽ ഉമ്മിയി എന്ന് പറഞ്ഞിട്ട്
ഒരു കിതാബ് തന്നെയുണ്ട്, ശൈതത്താല് കിതാബുൽ ഉമ്മിയ്യ എന്ന് പറഞ്ഞിട്ട് മിസ്റിൽ നിന്ന് ഇറക്കിയ ഒരു കിതാബുണ്ട്. ഇപ്പോൾ ഉമ്മിയ്യനെ പറ്റി മാത്രം പറയുന്നത്, അതിൽ രണ്ട് കൂട്ടരുടെയും രണ്ട് കൗലുമുണ്ട്, ഉദ്ധരിച്ചിട്ടുണ്ട്. നിങ്ങൾ ആ പറഞ്ഞ അഭിപ്രായക്കാർ കൊണ്ട് ഇല്ലാന്നല്ല ഞാൻ പറയുന്നത്, മറച്ച് വെച്ചുകൊണ്ട് പറയല്ല. പക്ഷേ ആ പറയുന്ന അഭിപ്രായക്കാർക്കാൾ മുഖ്താറായ അഭിപ്രായം മിൻ ഖബ്ലിഹി എന്ന ആയത്ത് കൊണ്ട് ഇസ്തിദ്ലാൽ ചെയ്തു. ഉമാ കുന്ത, തങ്ങളായിരുന്നില്ല, തത്ലു, ഓതുന്ന ആളായിരുന്നില്ല, മിൻ ഖബ്ലിഹി, തങ്ങളുടെ ഈ വഹിയിൻ്റെ മുമ്പ്, തങ്ങൾ നബിയാവുന്നതിൻ്റെ മുമ്പ്. വലാ തഖുത്തുഹു ബിയമീനിക, തങ്ങൾ ഇതിൻ്റെ മുമ്പ് തങ്ങൾ എഴുതുകയും ചെയ്തിരുന്നില്ല. ഇതല്ലർത്താബൽ മുബത്തിലൂൻ, അങ്ങനെ ആയാൽ മുബത്തിലീങ്ങൾ സംശയിച്ചു കളയും എന്ന്. അപ്പം മിൻകബലിഹി എന്ന ഈ ആയത്തുള്ളത് കൊണ്ട് തീർച്ചയായും തങ്ങൾ അതിന് ശേഷം എഴുതിയെന്ന് ഹദീസിൽ കാണുകയും ചെയ്യുമ്പോൾ അത് മുഅ്ജിസത്താണെന്ന് വെക്കണം എന്നല്ലാതെ അത് ഒരിക്കലും മജാസിൻ്റെ മേൽ ചുമത്തണ്ട. മുഅ്ജിസത്താണെന്ന് പറഞ്ഞാൽ എപ്പോഴൊക്കെ എഴുതാൻ ഉദ്ദേശിക്കുന്നു അപ്പോഴൊക്കെ മുഅ്ജിസത്ത്, എന്നല്ലാതെ എപ്പോഴും ഇങ്ങനെ എഴുതി എടുക്കാന്നല്ല. എപ്പോഴല്ല എഴുതാൻ ഉദ്ദേശിക്കുന്നോ അപ്പൊക്കെ എഴുതാൻ കഴിയും, അതാണ് മുഅ്ജിസത്തിൻ്റെ അർത്ഥം. ഓ ആവുന്നതിന് വിരോധമല്ല എന്ന് കിട്ടൂ, ആണെന്ന് കിട്ടണമെന്നില്ല, ആവുന്നതിന് വിരോധമല്ല എന്ന് കിട്ടൂ. ആ ജാനിബിൽ വർദ്ധി ശരിയാണെങ്കിൽ ശരിയാണോ അല്ലേന്ന് ആദ്യം തീരുമാനിക്കണോ. ഈ മസ്അലയും വാദപ്രതിവാദവും ഫതുഹുൽ ബാരിയിൽ ഖിസ്സത്തുൽ ഹുദൈബിയ നോക്കിയാൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ആലിമീങ്ങളല്ലേ, എല്ലാവരും നോക്കി വെക്കണം, കണ്ണടച്ച് പറഞ്ഞുകൂടെയല്ല നമ്മൾ. من طبيعه الانسانيه الى طبيعه الملك الى قرب طبيعه الملك ملكيه قرب الى قرب الطبيعه الملكيه ملكيه هي طبيعه القرب نلا رسول الله ملكായി പോയി നല്ല ملكായി പോയാ പിന്നെ ഇൻസാന്റെ ഹുക്മൊക്കെ പോയില്ലേ. ഉടച്ച് വാർത്ത് 40 കൊല്ലം തന്നെ അള്ളാഹു തആല വളർത്തിക്കൊണ്ട് വന്നത് ഈ അവസ്ഥയിലാണ്. അതിൻ്റെ പൂർണ്ണതക്കൊരു ചെറിയ ചികിത്സയും കൂടി ഉണ്ട്, അതാണ് മലക്കിൻ്റെ അണച്ചുകൂട്ടൽ. മലക്കിങ്ങനെ ഒന്ന് പിടിച്ചാമർത്തിയാൽ അപ്പോൾ ആ മലക്കിയായ തബീയത്തിനോട് കരീബായി പോയി. ഖുർആൻ സഹിക്കാൻ കഴിയണം, അതിനുവേണ്ടിയാണ്. ഖുർആൻ സഹിക്കാൻ മനുഷ്യന് കുറച്ച് പ്രയാസമാണ്. ആ പ്രയാസം വിട്ട്
നിമിതങ്ങൾ കമാലിലേക്ക് എത്തണം. നിമിതങ്ങളല്ലാത്ത മറ്റൊരാൾക്ക് ഈ ഖുർആൻ വഹിക്കാൻ സാധിക്കുകയില്ല. ഇന്നാസനുൽക്കി അലൈക കൗലൻ ഫഖീല, ഫഖീല വളരെ വളരെ ഭാരമുള്ള ഖുർആൻ, ഫഖീലായ ഖുർആൻ, അതാണ് കൊടുക്കുന്നത്. അപ്പം അതുകൊണ്ട് മഹാനബി കാരി എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? മുമ്പ് ഓത്ത് ഓതാൻ പഠിച്ചിട്ടില്ല, അതുകൊണ്ട് ഓതാൻ കഴിയില്ല തന്നെ, പിന്നെ ഓതിയോ ഇല്ലേതിനെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. ബിസ്മി റബ്ബിക്ക, ഇഖ്റാ എന്ന് പറഞ്ഞാൽ അൻശിഇൽ ഖിറാഅത ബി ഇഖ്റാ എന്നാണ് കേട്ടോ. വയില്ല വല യകൂനു ഇഖ്റാ മിനൽ ഖുർആൻ. ഇഖ്റാ ബിസ്മി റബ്ബിക്ക ഐ അൻശിഇൽ ഖിറാഅത ബി ഹാദിഹിൽ കലിമത്തി ഇഖ്റാ ബിസ്മി റബ്ബിക്ക അല്ലദി ഖലഖ. ഇഖ്റാ ബിസ്മി റബ്ബിക്ക അല്ലദി ഖലഖ, ഖലഖൽ ഇൻസാന മിൻ അലഖ. ഇഖ്റാ അമ്റുൻ അമറല്ലാഹു തആല തക്റാറൻ ഇഅ്തിനാഅൻ ബിൽ ഖിറാഅത്തി വറബ്ബുക്കൽ അക്റമു ഫറജഅ ബിഹാ റസൂലുല്ലാഹി صلى الله عليه وسلم يرجف فؤاده يرجف اي قلبه عندنا عندنا بيدي بيدي ملكنا കണ്ടപ്പോൾ എന്തോ ആയി, വെപ്രാളായി, തഹയ്യുറായി. എന്താണിത്? ശൈത്താനാണോ, മലക്കാണോ, ജിന്നാണോ എന്ന് കരുതിയിട്ടാണോ? വല്ലാഹില്ലാ, ഒരിക്കലും അങ്ങനെയല്ല. അങ്ങനെയാണെങ്കിൽ ഇസ്ലാമിൻ്റെ തുടക്കത്തിന് അടിത്തറ ഉണ്ടാവില്ല. ഇസ്ലാമിൻ്റെ തുടക്കമല്ലേ ഇത് അല്ലേ? ഈ തുടക്കത്തെ തന്നെ അല്ലോ എൻ്റെ ഉമ്മ ഇന്നലെ രാത്രി ഞാൻ ബൈക്ക് പോണേരോ ആരോ ഒക്കെ വന്ന് എന്നെ പേടിപ്പിച്ച് ഇന്നല്ലോ ആയിപ്പോയി എന്നൊരു കുട്ടി വന്ന് ബാളം വെച്ച് പറയും പോലെ നബിസല്ലല്ലാഹു തങ്ങൾ ഇങ്ങനെയാണ് കുത്തിരിക്കുമ്പോൾ എന്താ വന്നത്? ചെയ്ത്താനാണോ, മലക്കാണോ, ജിന്നാണോ, വേറെ എന്തോ സാധനമാണോ? ഇതൊന്നും അറിയാത്ത കോലത്തിലാണെങ്കിൽ പിന്നെ വഹീനൊരു സ്ഥാനം ഉണ്ടാവില്ല, ഖുർആനിന് സ്ഥാനം ഉണ്ടാവില്ല, അപ്പം ഇസ്ലാമിനും അടിത്തറ ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ പേടി രണ്ട് കാരണം കൊണ്ടാണ്. പ്രധാന കാരണം, ഒരു പുതിയ വിഷയം ഏറ്റെടുക്കുമ്പോൾ ഉണ്ടാകുന്ന അത്തബിഅത്തുൽ ഇൻസാനിയ, ഇദാ ഹദസ ലിത്തബിഅത്തുൽ ഇൻസാനിയത്തി അമ്റുൻ ജദീദുൻ ഫയതഹയ്യർ ശഖ്സിയാത്ത് فتخاف ويكون في قلبك خوف يا الله كيف نكمل الدعوة كيف نقري الضيوف كيف نجلسهم كيف نقريهم هذا الخوف يكون للعاقل وإذا كان في بيتك سفيه لا يعرف شيئا അല്ലെ ഒന്നും അറിയില്ല. അങ്ങനെ നടക്കും സഫീഹ്,
വള്ളയും നിറച്ച് തിന്നിട്ട് നടക്കാന്നല്ലാതെ ഇവിടെ കല്യാണമുണ്ടോ ആൾ വരുമോ ഉസ്താദന്മാരെ ക്ഷണിക്കാൻ വിശ്വാസമായി. അപ്പൊ ആക്കിലിന്റെ ശേഷനാണ് ഒരു വലിയ ഉത്തരവാദിത്വം ഏറ്റെടുത്താൽ അത് പൂർണ്ണമായി നിർവഹിക്കാൻ കഴിയുമോ എന്ന് ചിന്തിച്ചുകൊണ്ടുള്ള പേടി, അതാണ് ഇവിടുത്തെ പേടിയെന്ന് ഖദീജ ബീവിയുടെ വാക്കുകൊണ്ട് മനസ്സിലാവും. ഖദീജ ബീവി പറയുന്നു, വല്ലാഹി ലാ യുഹ്സീകല്ലാഹു അബദാ, വല്ലാഹി അള്ളാഹുവിനെ തന്നെ സത്യം, ലാ യുഹ്സീകല്ലാഹു അബദാ, അള്ളാഹു തങ്ങളെ ഒരിക്കലും പരാജയപ്പെടുത്തൂല. അപ്പോൾ പരാജയപ്പെട്ടു പോകുമോ? ഇങ്ങനെ എത്രയോ ഖുർആനിൽ വന്നിട്ടില്ലേ, അമ്പിയാക്കന്മാരെ കൊന്നവരുണ്ട്, അമ്പിയാക്കന്മാരെ കല്ലെടുത്തെറിഞ്ഞവരുണ്ട്, അമ്പിയാക്കന്മാരെ കഥ പറഞ്ഞവരുണ്ട്, അമ്പിയാക്കന്മാരെ വിഷം കൊടുത്തവരുണ്ട്. ഇങ്ങനെ ധാരാളം ശത്രുക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ശത്രുക്കളില്ല എന്ന് ഹക്കിൻ്റെ അടയാളമാണെന്നാണ് പറയുന്നത്. അല്ലാഹുമ്മ ജാലി മിമ്മൻ കസറത് ലഹുൽ അദാഉ എന്ന് ചില സൂഫിയാക്കൾ ദ്വാരുന്നു. പക്ഷെ നമ്മളെ കൊണ്ടാവൂല, അതവരെ ഷെയിനാണത്, സൂഫിയാക്കളെ ഷെയിനാണ്, നമ്മളെ കൊണ്ട് അത്ര കഴിഞ്ഞോളണമെന്നില്ല. ഏതായാലും അഴുതാവ് കൂടുതൽ ഉണ്ടാവും അള്ളാഹുവിൻ്റെ അടുക്കൽ പൊരുത്തപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നവർ. ഇവിടെന്തേ പറഞ്ഞ, നമ്മൾ ഇവിടെന്തേ പറഞ്ഞ്, ഖദീജ ബീവി പറഞ്ഞു കൊടുക്ക പറയുന്നു, വല്ലാഹി അള്ളാഹു തആല തങ്ങളെ പരാജയപ്പെടുത്തൂല, ഖിസ്യാൻ ഉണ്ടാവൂല. അപ്പൊ എന്താണ് ഇവിടുത്തെ പേടി? ഖിസ്യാൻ ഉണ്ടാവുക എന്നുള്ള പേടിയാണ്. ആ പേടി ഉണ്ടാവല ആക്കിന്റെ ശേനാണ്, ആക്കിലിന്റെ ശേനാണ് അല്ലേ, ആക്കിലിന്റെ ശേനാണ് ഞാൻ പരാജയപ്പെട്ടു പോവല്ലേ എന്നുള്ള പേടി. എനിക്ക് പേടിയാ ബുഖാരി ഇറച്ചാൻ ഇരിക്കുമ്പോ, ഇരിക്കുമ്പോ പേടിയാണ്. എന്ത് പേടി? ആരെങ്കിലും എന്നെ മുട്ടിച്ചാളോ എന്നുള്ള പേടിയല്ല, അത് സാരല്ല, മുട്ടിച്ചു കളയോ എന്നുള്ള പേടിയല്ല. കമാഹു ഹക്ക് പറഞ്ഞു കൊടുക്കാൻ പഠിച്ചവനെ കഴിയോ അല്ലേ എന്നുള്ള പേടി എനിക്കുണ്ട്. ഞാൻ 50 കൊല്ലത്തിലധികമായി തീർച്ചയായിട്ടും എന്നാലും പേടിയാണ്. കമാഹുൽ ഹക്ക് ഇത് പറഞ്ഞു കൊടുക്കാൻ പടച്ചറമ്പേ നീ തൗഫീക്ക് തരണേ എന്ന ആ ഒരു ദുആ, അതാണ് പേടി. ഈ ഉറുദു വാല മൈട്ടായതർ കോൻ കോൻ ഹേ ഉറുദു വാല കട ബഹുത് ഹേ അച്ഛാ ബൈഠിയ അൽഹംദുലില്ല. فرجع بها رسول الله صلى الله عليه وسلم يرجف فؤاده ودخل على خديجة بنت خبيل رضي الله عنها وقال زملوني زملوني فزملوه زملوني جم مذكر سالم خديجة رضي الله عنها فقط مكان رجال كثيرة ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ബാരമെ ഉമ്മത്ത് ഫർമായ അല്ലാഹു തആല ഏക് ഉമ്മത്ത് താ വൈസാഹി ഖദീജ റളിയല്ലാഹു തആല അൻഹാ ക
کئی رجال کے مقام ہے، ایک رجل کا مقام نہیں، کئی زیادہ عدد رجال کے مقام میں. زملو زملونی فزملو، ماشاء اللہ. تھوڑا بخار بھی ہوگا کبھی، تھوڑا بخار بھی ہوا ہوگا، اس لیے زملونی زملونی. یہ قلب ایسا ڈرتا ہے اس وقت، یہ بلینکٹ ڈال کے تھوڑا ٹائم انتظار کیا تو کم ہی ہو جائے گا، درد کم ہو جائے گا. مذکر سالمിന്റെ സ്ഥാനത്താക്കി അതന്നെ പറഞ്ഞു. ഒരുപാട് രിജാലിന്റെ സ്ഥാനത്തുള്ളവരാണ് ഖദീജ ബീവി. ഖദീജ ബീവിന്റെ പ്രവർത്തനം വലിയ പ്രവർത്തനമാണ്, വലിയ ആക്കിലത്താണ്. അതുകൊണ്ടല്ലേ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ബാബു മനാക്കിബി ഖദീജത്തുൽ കുബ്ര. یہ باب میں، باب تزویج خدیجۃ الکبریٰ، یہ باب میں بھی صحیح البخاری حدیث روایت لاتا ہے. قالت عائشہ رضی اللہ عنہا ما غرت لأحد من نساء النبی صلی اللہ علیہ وسلم ما غرت علی خدیجۃ الکبریٰ وانه صلی اللہ علیہ وسلم كثيرا ما يمدحها وربما يذبح شاة فيقسم على صواحب خديجة فيقسم لحمها على صواحب خديجة. فإذا خديجة رضي الله عنها كانت واقعة في قلب رسول الله صلى الله عليه وسلم لخدمتها لدين الإسلام، لخدمتها لدين الإسلام، لأن مالها وخدمتها كلها كانت للإسلام، كانت أنفع في أول الإسلام، لأنه صلى الله عليه وسلم تزوجها قبل الإسلام، قبل نزول الوحي. ولكن انتفع النبي صلى الله عليه وسلم بمالها ولقوتها لخدمة دين الإسلام، وبذلك كان النبي صلى الله عليه وسلم يحبه ويمدحها، يحبها ويمدحها كثيرا كثيرا، حتى أن هذه المرأة كانت في قلب رسول الله صلى الله عليه وسلم مكان رجال كثير. زملوني وزملوكم. وقال لخديجة وأخبرها الخبر، لقد خشيت على نفسي، لقد خشيت. هذا يعني آتي مرد نفسنا ميل بيرد شوطنا نفسنا پرقردي برمائي اي وليا بھارم اللہ قرآن موٹا رنگ سميت اندايا آگانم هذا قند بيرد شوط. പിന്നെ
فقالت خديجة كلا والله ما يخزيك الله أبدا إنك لتصل الرحم وتحمل الكلة وتكسب المعدومة وتقري الضيف وتعين على نوائب الحق. إنك لتصل الرحم ذو الأرحام کا تعلق رکھتا ہے اور تحمل الکلا ای المشقت من الفقراء والمساکین من الکل کل مشقت الکلا ای المشقت فقراء والمساکین اللہ എല്ലാ മശക്കത്തും ഏറ്റെടുക്കുന്നതാണ്. നോക്കാന്ന് അറിയല്ല, നോക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആ പിന്നെ അത് നടന്നില്ലാന്ന് അറിയാനല്ല, അത് ഏറ്റെടുത്ത് ചെയ്തു കൊടുക്കും. തക്സിബുൽ മഅദൂം അതില്ലെങ്കിൽ ഉണ്ടാക്കി കൊടുക്കും. പിന്നല്ല തക്കറിയു വൈഫ ലൈഫിനെ സൽക്കരിക്കും. പിന്നെ ഗ്രൂപ്പ് ഉണ്ടാകുമ്പോ ഹക്കിന്റെ ഗ്രൂപ്പ് വെക്കും. നവായിബിൽ ഹഖി ഹക്ക് സത്യത്തിന്റെ ഭാഗത്ത് നിൽക്കും. രണ്ട് കക്ഷി ഉണ്ടായാൽ സത്യത്തിന്റെ ഭാഗത്ത് നിൽക്കും. അവിടെ എൻ്റെ മുതലാളിയാണ്, പണക്കാരനാണ്, കുടുംബക്കാരനാണ്, എൻ്റെ രാഷ്ട്രീയക്കാരനാണ്, ഇതൊന്നും നോക്കൂല. അൽഹംദുലില്ല. പിന്നെ അവിടെ നിൽക്കട്ടെ. മൊത്തത്തിൽ നമ്മളെ കുട്ടികളോടും ഇതൊക്കെ ഇവിടുന്ന് പുറത്തുള്ള മുതലിച്ചമാരല്ല, കുറേ എണ്ണം മുതലിച്ചമാരാണ്, കുറേ എണ്ണം ഇവിടെ പഠിക്കുന്നവരുണ്ട്. പഠിക്കുന്നവരും ഇരുന്നോട്ടെ എന്ന് ഞാൻ പറഞ്ഞതാണ് അവിടെ ബാക്കിൽ. പ്രിയപ്പെട്ട മുത്താലിമീങ്ങളെ, ഉലമാക്കളെ, ഈ മജ്ലിസ് വലിയ ഹുർമത്തുള്ള മജ്ലിസാണ്. ലഅല്ലൽ ഇമാമുൽ ബുഖാരി ഹദറ ബൈനക്കും അവിൽ ഖദ്ർ അലൈഹി സലാം ഹദറ ബൈനക്കും. നിങ്ങളിടയിൽ ചിലപ്പോൾ ഇമാം ബുഖാരി ഹാജറായിട്ടുണ്ടാവും, ചിലപ്പോൾ ഖദ്ർ അലൈഹി സലാം ഹാജറായിട്ടുണ്ടാവും. അവർക്ക് വലിയ ഇഷ്ടപ്പെട്ടതാണ്, ഏറ്റവും വലിയ ഇഷ്ടപ്പെട്ട സംഗതിയാണ് നബിതങ്ങളുടെ കൗല്, നബിതങ്ങളെ ഹദീസ് വായിക്കുക. അത് അസഹുൽ കുതുബി ബഅദ കിതാബില്ലാഹി സഹീഹുൽ ബുഖാരി. ഞാൻ പറഞ്ഞെന്നല്ലോ, അള്ളാഹുവിൻ്റെ കിതാബിൻ്റെ ശേഷം ഏറ്റവും അസഹായത് സഹീഹുൽ ബുഖാരിയാണ്. സഹീഹുൽ ബുഖാരിൻ്റെ അത്ര അസഹായിട്ട് ഒന്നുമില്ല. കാരണം നിങ്ങൾ എന്നിപ്പം വായിച്ചില്ലേ, ഉബിസ്സനദിൽ മുത്തസിലി ഇലൽ ഇമാമിൽ മുത്തഖിനി അൽ ഹാഫിളി അൽ ഹുജ്ജത്തി. ഹാഫിളാവാൻ മൂന്ന് ലക്ഷം ഹദീസ് കാണാതെ പഠിക്കണം, ആറ് വേണമെന്ന് പറഞ്ഞവരുണ്ട്. ഹാഫിൽ എന്നുള്ള പേര് കിട്ടാൻ, ഹുജ്ജത്ത് എന്നുള്ള പേര് കിട്ടാൻ മൂന്ന് ലക്ഷം ഹദീസ്, അല്ലെങ്കിൽ ഏറ്റവും ചെറിയ കൗല പ്രകാരം
ഒരു ലക്ഷം ഹദീസ് കാണാതെ പഠിക്കണം, എന്നാൽ മാത്രമേ ഹുജ്ജത്ത് എന്നും പറയപ്പെടുകയുള്ളൂ. എന്നാൽ ഇമാം ബുഖാരി ഹാഫിളും ആണ്, ഹുജ്ജത്തും ആണ് എന്ന് പറഞ്ഞപ്പോൾ ഒരു ലക്ഷമോ രണ്ട് ലക്ഷമോ മൂന്ന് ലക്ഷമോ അതിലധികമോ ഹദീസ് കാണാതെ അറിയാം, എന്നിട്ട് അതിൽ നിന്ന് ഏതാണ്ട് 4000 വരുന്ന ഹദീസാണ് ഈ കിതാബിൽ ഒരുമിച്ച് കൂട്ടിയത്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സിഹത്ത് പറയാതെ മനസ്സിലാവും. ഇത് സഹീഹാണെന്നുള്ളത് പറയാതെ മനസ്സിലാവും. 4000 അതിനോട് അടുത്തതോ 100,000 നിന്ന് 4000 എന്ന് പറയുമ്പോൾ എത്ര സൂക്ഷ്മതയാണ് അവിടെ സൂക്ഷ്മത നടത്തിയിട്ടുള്ളത്. അങ്ങനെ സൂക്ഷ്മതയോടുകൂടിയുള്ള ഈ കിതാബ് അൽഹംദുലില്ലാ വളരെ ബർക്കത്തുള്ള കിതാബാണ്. ജാമിയ സഅദിയയിലുള്ള കുട്ടികളോടാണ് ഞാനിപ്പോൾ പറയുന്നത്, നിങ്ങളെല്ലാവരും ഈ സ്ഥാപനത്തെ നന്നായി നോക്കണം. ബഹുമാനപ്പെട്ട നൂറുൽ ഉലമ എം.എ. ഉസ്താദ് നവ്വറല്ലാഹു മർക്കദഹു, എം.എ. അബ്ദുൽ ഖാദർ മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദഹു, ആമീൻ. അള്ളാഹു അവരുടെ ഖബറിടം പ്രകാശിപ്പിച്ചു കൊടുക്കട്ടെ. അള്ളാഹു തആല അവരെ നമ്മളെ ഈ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. അതുപോലെ ഇവിടെ അതിനു മുമ്പ് ദർസ് നടത്തിയിരുന്ന ഇവിടുത്തെ പ്രിൻസിപ്പലായിരുന്ന ബഹുമാനപ്പെട്ട PA അബ്ദുള്ള മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദഹു, അള്ളാഹു തആല അവരെയും നമ്മളെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. അവരും അതുപോലെ ഇവിടുന്ന് മരിച്ചുപോയ മഹാന്മാർ മുഴുവനും വളരെ അധികം പ്രിയം വെച്ച് ഉണ്ടാക്കിയ ഒരു സ്വത്താണ് ഇതിൻ്റെ തുടക്കം. കല്ലട്ടർ അബ്ദുൽ ഖാദർ ഹാജി സഹായിച്ചു, അള്ളാഹു തആല അദ്ദേഹത്തിനും പുറത്തു കൊടുക്കട്ടെ. KV ഉസ്താദ് ശരിയാണ്, ഇതിൻ്റെ തുടക്കത്തിലുള്ള മാനേജറായിരുന്നു KV ഉസ്താദ് മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ ആണ്ട് സമയമാണ്. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് നൽകട്ടെ, അള്ളാഹു അദ്ദേഹത്തിന് ദർജന ഏറ്റി കൊടുക്കട്ടെ. അങ്ങനെയുള്ള ആളുകളൊക്കെ കഴിഞ്ഞു പോയി. മക്കളെ, ഇനി നമ്മൾ എത്ര കാലം ഇവിടെ ഉണ്ടാകും എന്ന് അള്ളാഹുവിനല്ലാതെ അറിയുകയില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ സ്ഥാപനം ഖിയാമത്ത് നാൾ വരെ അഭിവൃദ്ധിയിൽ നിന്നും അഭിവൃദ്ധിയിലേക്ക് കൊണ്ടുപോകാൻ ഉത്സാഹിക്കണം, അതിനുവേണ്ടി പരിശ്രമിക്കണം, നല്ലപോലെ നിങ്ങൾ പഠിക്കണം. പഠിച്ചാൽ മാത്രമേ ഉപകാരമുണ്ടാവുകയുള്ളൂ. അച്ചീത്ര പഠന പഠാന അഹ്ലു സുന്നത്തി വൽ ജമാഅത്തി അഖീദ യേ ഖായിം കർനെ കെ ലിയെ കോശിഷ് കർന. അഹ്ലു സുന്നത്തി വൽ ജമാഅത്തി അഖീദ യഹാത്തെ ദൂർ കരാനെ കെ ലിയെ ബർബാദ് കർനെ കെ ലിയെ കോശിഷ് കർനെ വാല മുബ്തദീൻ ഹേ വോ മുബ്തദീൻ സേ ഹം ബച്ന ചാഹിയേ ഹം ദൂർ ഹോന ചാഹിയേ സുന്നി സുന്നത്തുൽ ജമാഅത്ത് കി അഖീദ ഹം ഹാത് മേ റഖ്ന ഹം ദിൽ മേ റഖ്ന ഹർ വഖ്ത് ഹം പക്ഡ് കേ ഉസ്കോ ഹമാരെ ദിൽ മേ ലാന സറൂരി ഹേ. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അല്ലാഹു നമ്മുടെ എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും പൂർത്തിയാക്കി തരട്ടെ. നിങ്ങളോട് ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഇവിടുത്തെ ഉസ്താദന്മാരൊക്കെ ഉണ്ട്. അൽഹംദുലില്ലാഹ് റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم علمنا ما ينفعنا وانفعنا بما علمتنا وزدنا علما والحمد لله رب العالمين.
اللهم اغفر لنا وارحمنا ولوالدينا ولمشايخنا ولأساتذتنا ولمن مات منا خاصة ولعبد القادر المصلحان مؤسس هذه الجامعة، اللهم اغفر له وارحمه واغفر جميع آبائنا وأمهاتنا ومدراء وشرفاء هذه الجامعة، اللهم بلغنا وإياهم سعادات الدارين، اللهم يسر عسيرنا وتكل أمورنا وقضي حوائجنا واشفنا واشف مرضانا وارحمنا وارحم موتانا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم. صلى الله على سيدنا محمد وآله وصحبه أجمعين، والحمد لله رب العالمين. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് അധ്യയന വർഷത്തിൽ സഅദിയ സ്കൂളിൽ നിന്നും ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയ, കന്നഡ മീഡിയത്തിൽ നിന്ന് മാർക്ക് വാങ്ങിയ സഗീർ എന്ന് പറയുന്ന കുട്ടിക്ക് കർണാടക സ്റ്റേറ്റ് ഗവൺമെൻറ് പ്രത്യേകമായ ഉപഹാരം നൽകിയിട്ടുണ്ട്. ആ ഉപഹാരം നമ്മുടെ ആ കുട്ടി സഅദിയ ജൂനിയർ ശരിയത്ത് കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന കുട്ടിയാണ്. ആ കുട്ടിക്കുള്ള ഉപഹാരവും പ്രത്യേകമായ അനുമോദന പത്രവും മഹാനായ ഖമറുൽ ഉലമ എ പി ഉസ്താദ് നൽകുന്നു. അത് ഏറ്റുവാങ്ങാൻ ആ വിദ്യാർത്ഥി സഗീർ എന്ന് പറയുന്ന വിദ്യാർത്ഥിയെ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ കേശ അവാർഡ് കർണാടക ഗവൺമെൻറ് കൊടുക്കുന്നതാണ്.